നമുക്കൊന്ന് കേരള സ്റ്റൈൽ നാടൻ പരിപ്പ് കറി ഉണ്ടാക്കിയാലോ. അതിനുവേണ്ടി പരിപ്പൊക്കെ ആവശ്യത്തിന് എടുത്തു വച്ചിട്ടുണ്ട്. ആവശ്യത്തിന് മാത്രം പരിപ്പൊക്കെ എടുത്താൽ മതി. എന്നിട്ടത് കഴുകി റെഡിയാക്കി വെക്കണം. ഇപ്പോൾ നമ്മൾ ഇരുമ്പട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന പരിപ്പ് അതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്തിട്ട് അത് നന്നായി ഇളക്കി കൊടുക്കുക. അതിൻ്റെ നിറം മാറി വരുന്ന ഈ രീതിയിലാവുന്നതാണ്. നല്ല ഡ്രൈ ആവണം, മൂത്ത് വരണം. അതിനുശേഷം അത് മിക്സിയിൽ ഇട്ട് നന്നായി പൊടിച്ച് എടുക്കുക. ഈ രീതിയിൽ അത് നന്നായി പൊടിച്ച് എടുക്കേണ്ടതാണ്. അര പരുവത്തിലാണ് പൊടിച്ചെടുക്കേണ്ടത്. അതിനുശേഷം മസാല ഉണ്ടാക്കുകയാണ്. തേങ്ങ ചിരികിയത് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുന്നു. അതിനുശേഷം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. തേങ്ങയും മഞ്ഞൾപ്പൊടിയെല്ലാം ആവശ്യത്തിന് മാത്രം എടുക്കുക. ജീരകം ഇട്ട് കൊടുക്കുന്നു. എല്ലാം ആവശ്യത്തിന് മാത്രം. ഇനി ഇതെല്ലാം മിക്സിയിൽ നന്നായി പൊടിച്ചെടുക്കേണ്ടതാണ്. മസാല രീതിയിൽ പൊടിച്ചെടുക്കേണ്ടതാണ്. കുക്കർ എടുത്തിട്ടുണ്ട്, അതിൽ വെള്ളമുണ്ട്. ഇനി നമ്മൾ വെള്ളം ചേർത്ത് വെച്ചിരിക്കുന്ന പരിപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടതാണ്. പരിപ്പ് ഇട്ട് കൊടുക്കണം. ഇപ്പോഴും പരിപ്പ് ഇട്ട് കൊടുത്തിട്ട് അത് ചൂടാക്കാൻ പറ്റുക. അതിനുശേഷം റെഡിയാക്കി അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഉള്ളിയും മുളകും എല്ലാം അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം പിസിലൊക്കെ കേട്ടതിന് ശേഷം ഈ ഒരു രീതിയിലേക്കായി മാറുന്നതാണ് നമ്മുടെ പരിപ്പും ഇട്ട് കൊടുത്ത ഉള്ളിയും മുളകും എല്ലാം. അതിനുശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മസാല, നേരത്തെ മിക്സിയിലിട്ട് റെഡിയാക്കി വെച്ചിരിക്കുന്ന മസാല അതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ആവശ്യത്തിന് വെള്ളവും ചേർത്ത് കൊടുക്കേണ്ടതാണ്. കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇനി ഇത് നന്നായി ഇളക്കി കൊടുക്കേണ്ടതാണ്. ഇളക്കി കൊടുത്ത ശേഷം നമ്മുടെ പരിപ്പ് കറി വേവാൻ അനുവദിക്കേണ്ടതാണ്. ഇപ്പോൾ നമ്മുടെ പരിപ്പ് കറി റെഡിയായിരിക്കുകയാണ്. ഇനി നമുക്ക് ഇതിലേക്ക് കടുക് വറുക്കേണ്ടതുണ്ട്. അപ്പോൾ കടുക് വറുക്കാനായി ഇരുമ്പ് ചട്ടിയിൽ എണ്ണ ഒഴിക്കുകയാണ്. കടുകൊക്കെ ഇട്ടു. പൊട്ടിയ ശേഷം വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം കറിവേപ്പിലയും അതെല്ലാം ഇട്ട് അതെല്ലാം റെഡിയാക്കി ഇപ്പോൾ നമ്മൾ റെഡിയായി വന്നിരിക്കുന്ന പരിപ്പ് കറിയുടെ മുകളിലേക്ക് ഇത് ചേർത്ത് കൊടുക്കുകയാണ്. നമ്മുടെ കടുക് വറുത്ത് ചേർത്ത് കൊടുക്കുകയാണ്. ഇതാണ് നമ്മുടെ നാടൻ പരിപ്പ് കറി. സമയം കിട്ടുമ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. വളരെ എളുപ്പമാണ്. മറ്റൊരു വീഡിയോയിൽ ഉടൻ തന്നെ കാണാം.